പ്രകൃതി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷി ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷിയെക്കുറിച്ച് അറിയുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ നിങ്ങൾക്ക് പക്ഷികളെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു മനുഷ്യൻ്റെ ചെറുവിരലിനോളം വലിപ്പം മാത്രം കാണുന്ന ഹമ്മിങ് ബേർഡുകളെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. പിന്നോട്ട് പറക്കുന്ന ഇത്തിരി കുഞ്ഞൻ പക്ഷിയെന്നും ആകാശക്കളരിയിലെ അഭ്യാസി എന്നൊക്കെ ഈ പക്ഷിയെക്കുറിച്ച് പറയും. ഈ ഹമ്മിങ് ബേർഡുകൾ ഒറ്റ കുതിപ്പിൽ ആകാശത്തേക്ക് ഏകദേശം ഒരു 130 അടി ഉയരത്തിലൊക്കെ പൊങ്ങും, പിന്നെ താഴോട്ടിങ്ങ് പോരും. പറക്കുന്ന ലിറ്റിൽ അർണോൾഡ് ഷ്വാസ്നഗർ എന്ന വിളിപ്പേരാണ് ഹമ്മിങ് ബേർഡിനുള്ളത്. ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷി എന്ന പ്രത്യേകത മാത്രമല്ല ഈ പക്ഷിക്കുള്ളത്. വായുവിൽ കിടന്ന അഭ്യാസമൊക്കെ കാണിക്കുന്ന ഹമ്മിങ് ബേർഡിന് റിവേഴ്സ് ഗിയറുള്ള ഏക പക്ഷി, അനായാസമായി പിന്നോട്ട് പറക്കാൻ കഴിയുന്ന പക്ഷി, ഇങ്ങനെയുള്ള പ്രത്യേകത കൂടിയുണ്ട് ഈ പക്ഷിക്ക്. മത്സര പരീക്ഷകളിലൊക്കെ ചോദിക്കുന്ന ഒരു പ്രധാന ചോദ്യം കൂടിയാണ് കേട്ടോ ഇത്. വെറുതെ ചിറകടിച്ച് മാത്രമല്ല ഇവയുടെ പറക്കൽ. ആവശ്യത്തിന് ചിറക് കറക്കിയും പ്രാണികളെ സമാനമായ ചില സൂത്രപ്പണികളൊക്കെ കാണിച്ചുമാണ് ഹമ്മിങ് ബേർഡുകൾ കുതിക്കുന്നത്. ഹാരി പോട്ടർ സിനിമകളിലെ ഗോൾഡൻ സ്നിച്ചിനെ പോലെ ചറപറ പാറി നടക്കുന്ന ഈ കുഞ്ഞൻ പക്ഷികളുടെ മെറ്റബോളിസം തോത് മൃഗങ്ങളെക്കാൾ ഉയർന്നതാണ്. മഞ്ഞുകാലത്തെ അതിജീവിക്കാൻ ഹമ്മിങ് ബേർഡുകളുടെ പക്കൽ ഒരു വിദ്യയുണ്ട്. ഫോണുകളിലും മറ്റുമൊക്കെ ഉള്ളതുപോലെ ഒരു എനർജി സേവിംഗ് മോഡ്. ഇണയെ ആകർഷിക്കാൻ വേണ്ടി വാലിലെ മനോഹരമായ തൂവലുകളുടെ പ്രദർശനവും ആദ്യം പറഞ്ഞ പോലെ അഭ്യാസ പ്രകടനങ്ങളും നടത്തുന്ന റൊമാൻറ്റിക് ആക്ഷൻ ഹീറോസ് ആണിവർ കേട്ടോ. ഇതൊന്നും കൂടാതെ പരാഗണത്തിലൂടെ ചില സസ്യങ്ങളെ നിലനിർത്തുന്നതിൽ ഇവറ്റകൾ വഹിക്കുന്ന പങ്ക് ചില്ലറയല്ല. ദൂരെ നിന്നും പരാഗരേണുക്കൾ കൊണ്ടുവന്നാണ് അവയുടെ ഈ ചെടി സംരക്ഷണം. ഈ പക്ഷികൾക്ക് ഹമ്മിങ് ബേർഡ് എന്ന പേര് വന്നതിൻ്റെ കാര്യം നിങ്ങൾക്കറിയാമോ? സൂപ്പർ ഫാസ്റ്റ് ചിറകടി മൂലമുണ്ടാകുന്ന മൂളൽ തന്നെയാണ് കേട്ടോ കാരണം. ഹമ്മിങ് ബേർഡിനെ കുറിച്ച് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്